السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. ാണ് ഞാൻ കടന്നു പോകുന്നത്. സംശയത്തോടെ മന്ദം മന്ദം മണിയറയുടെ വിരിപ്പ് മാറ്റി നോക്കുമ്പോ ആ മണിയറയുടെ ഏറ്റവും നല്ല കമനീയമായ അലങ്കാരമായി കണ്ണിന് കുഴപ്പമില്ലാത്ത, കാതിന് കുഴപ്പമില്ലാത്ത, കൈകാലുകൾക്ക് കുഴപ്പമില്ലാത്ത, കാണാൻ നല്ല അടകുള്ള, സുന്ദരിയായ, സുമുഖിയായ, ഓജസ്സുള്ള, തേജസ്സുള്ള, ഒളിമിന്നുന്ന, വെട്ടിത്തിളങ്ങുന്ന മുഖഭാവത്തോടെ സുന്ദരിയായ ഒരു പെൺകുട്ടി മുത്തുപടിയുന്ന ചിരിയും ചിരിച്ചുകൊണ്ട് ആ മണിയറയുടെ ഏറ്റവും വലിയ അലങ്കാരമായി അവിടുത്തെ കട്ടിലിരി മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വലിച്ചുപോയി. കാരണം എന്റെ റൂം മാറിപ്പോയോ, എന്റെ റൂം മാറിപ്പോയോ, എന്റെ മണിയറ മാറിപ്പോയോ. എനിക്ക് കെട്ടിച്ചു തന്ന ഫാത്തിമ എവിടെയാ? തന്റെ അതാ അമ്മാശനോട് അമ്മോസിനോട് ചോദിക്കുമ്പോ, യോട് ചോദിക്കുമ്പോ അദ്ദേഹം പറയുന്നു, അത് തന്നെയാ അബൂ സാലിഹ് നിന്റെ ഭാര്യ. കാലം കുറയായി, ഞാൻ ഏറെക്കാലമായി എന്റെ പ്രിയപ്പെട്ട മകൾ ആ മകൾക്ക് വേണ്ടിയിട്ടൊരു വരനെ അന്വേഷിക്കുന്നു. ആ മകൾക്ക് യോജിച്ച അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു മകളാണ് എന്റെ മകൾ. കണ്ണില്ല കാതില്ല എന്ന് പറഞ്ഞത് ഒരു ആലങ്കാരിക പ്രയോഗമായിരുന്നു. അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്തൊരു കാഴ്ച എന്റെ മകൾ കണ്ടിട്ടില്ല. ഹറാമ് കാണുന്ന ഒരു കണ്ണ് എന്റെ മകൾക്കില്ല. ഞാൻ അതാണ് പറഞ്ഞതിന്റെ താല്പര്യം. ഹറാമ് കേട്ടിട്ടുള്ളൊരു കാതവൾക്കില്ല, അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഏതെങ്കിലും തോണിവാസത്തിലേക്ക് അള്ളാഹുവിന്റെ അനിഷ്ട കേന്ദ്രങ്ങളിലേക്ക് കടന്നുപോയ ഒരു കാലുകൾ അവൾക്കില്ല. പടച്ചവന്റെ പൊരുത്തമില്ലാത്തൊരു പ്രദേശത്തേക്ക് അവൾ കൈവച്ചിട്ടില്ല. അങ്ങനെയുള്ള മകളാണ് എന്റെ മകൾ എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഈ മകൾക്ക് വേണ്ടി ആത്മീയമായ ചുവയുള്ള പരലോകത്തെ പടച്ചവനെ പേടിക്കുന്ന ഒരു പുതിയ പ്ലക്ക് വേണ്ടി കാലങ്ങളേറെയായി പകലിലും പാതിരാവിലും പടച്ചവന് വേണ്ടി പടച്ചവനോട് കൊണ്ടിരിക്കുമ്പോഴാ ഒരത്തിപ്പഴത്തിന്റെ കാര്യത്തിൽ നിന്നെ പടച്ചവൻ എന്റെ മുമ്പിൽ കൊണ്ടുവന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് നീ അത്രയും സൂക്ഷ്മതയുള്ള ആളായതുകൊണ്ട് ഓരോ തോട്ടത്തിലും പണിയെടുപ്പിച്ച നിന്റെ ഈമാനിനെ ഞാൻ അളക്കുകയായിരുന്നു. എല്ലാത്തിലും നീ A+ വാങ്ങി, എല്ലാത്തിലും നീ വിജയം വരിച്ചു പൊന്നുമോനെ. അതുകൊണ്ട് കടന്നുപോയിക്കോ, നിന്റെ ഭാര്യയാണത് എന്റെ മകളാ, അല്ലാഹു പൊരുത്തപ്പെട്ട ഒരു പൊന്നുമോളാ, സന്തോഷിക്കൂ എന്ന് പറയുമ്പോ ആ മണിയറയാകുന്ന ചമൽക്കാരത്തിൽ വിരിഞ്ഞ ആദ്യത്തെ കുസുമത്തിന്റെ പേരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, പ്രജ്വലിക്കുന്ന രണ്ട് ആത്മീയമായ ധ്രുവങ്ങൾ കൂട്ടിമുട്ടിയപ്പോ അവിടെ വിരിഞ്ഞ കുസുമത്തിന്റെ പേരാ മഹാനായ അബൂ സാലിഹിന്റെയും ഫാത്തിമ ബീബിയുടെയും പ്രിയപ്പെട്ട പുത്രന മഹാനായ ഖുത്ബുർ റബ്ബാനി വൽ ഗൗസു സമദാനി അശ്ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി. വലിയ പാരമ്പര്യമുള്ള മഹാനാണ്. ഏതെങ്കിലും ഒരു സമയത്ത് ഏതെങ്കിലും മലഞ്ചെരുവിലോ ഏതെങ്കിലും കാട്ടിലോ ചില സഹോദരങ്ങൾ വിചാരിച്ച് തെറ്റിദ്ധരിച്ചതുപോലെ ഏതെങ്കിലും ഒരു അസമയത്ത് പൊട്ടിമുളച്ച ശൈഖല്ല. വലിയ പാരമ്പര്യമുള്ള, വലിയ ആത്മീയമായ ചൈതന്യമുള്ള, വലിയ സംസ്കാരമുള്ള, വലിയ ഒരു കുടുംബത്തിൽ പിറന്നു വീണ മഹാനായിരുന്നു മഹാനായ കൗസല്യാനന്ദങ്ങൾ. സഹോദരങ്ങളെ, നമ്മളൊക്കെ പാടാറുണ്ട്, നമ്മളൊക്കെ പറയാറുണ്ട്, കുപ്പിയകത്തുള്ള കൺമാഞ്ഞ നിങ്ങടെ കൽബകമെന്നോവർ കുപ്പിയകത്തുള്ള കൺമാഞ്ഞ നിങ്ങടെ കൽബകമെന്നോവർ. ചില ആളുകൾക്ക് അത് ഓവറായി തോന്നിയിട്ടുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു വന്നത് മഹാന്മാരായ ഔലിയാക്കന്മാർ, മഹാന്മാരായ ആധ്യാത്മിക തലത്തിൽ ശോഭിക്കുന്ന മഹാരഥന്മാരായിട്ടുള്ള, സ്വാത്വികരായിട്ടുള്ള, നിസ്വാർത്ഥരായിട്ടുള്ള മഹത്തുക്കള്, അവരെല്ലാം നോക്കുന്നത് കൽബിലേക്കാ, അവരെല്ലാം നോക്കുന്നത് ആത്മാവിലേക്കാ, അവരെല്ലാം കൽബിലെ അതേ ഒരു കുപ്പിയുടെ അകത്തുള്ള വസ്തുവിനെ പോലെ കൽബ് കാണാൻ കണ്ണുകൾക്ക് അല്ലാഹു പവർ കൊടുത്ത് ഉൾക്കാഴ്ച കൊടുത്തു. സഹോദരങ്ങളെ, അറിയുമോ ആ മഹാനായ ഔസില്ലന്തങ്ങൾ ഒരൊറ്റ പോയി
ഞാൻ കൂട്ടത്തിൽ പറയണ്ടയോ? ദീർഘമായി പറയുന്നില്ല. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ സ്നേഹിച്ചാൽ, അല്ലാഹുവിന്റെ മഹത്തുക്കളെ സ്നേഹിച്ചാൽ, പടച്ചവൻ ഇട്ടപ്പെട്ട അവന്റെ ഇട്ടത്തിന് പാത്രമായി പ്രവർത്തിച്ച സ്വാലിഹീങ്ങളോടടുപ്പമുണ്ടായാൽ, ഏതൊക്കെ വലിയ കാട്ടാള ഹൃദയമാണെങ്കിലും, ഏതൊക്കെ വലിയ കൊടും പാപം ചെയ്ത ആളാണെങ്കിലും, അല്ലാഹു അവന് പ്രകാശം കൊടുക്കും. മറന്നു പോകണ്ട. ഇവിടെ നോക്കി, റോഡ് സൈഡല്ലേ, വണ്ടി പോവും, കാർ പോവും, പല വണ്ടി പല ആളുകളും പോകും, ആകെ കുറച്ചു സമയമുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് നോക്കിയിരിക്കുക, ഇവിടെ നോക്കി, ഇതാ പറഞ്ഞത്, ഒന്നും കൂടെ ആവർത്തിക്കുക. അല്ലാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാർ, അല്ലാഹുവിന്റെ മഹത്തുക്കളായ സ്വാലിഹീങ്ങൾ, അല്ലാഹുവിന്റെ ഇട്ട പാത്രങ്ങളായി പ്രവർത്തിച്ച ലോകത്തിൽ അതിന്റെ പ്രതീകങ്ങളായി കഴിഞ്ഞ മഹാന്മാർ, അവരെ സ്നേഹിച്ചാൽ ആരായിരുന്നാലും അവർക്ക് അല്ലാഹു തആല പ്രത്യേകമായ പരിഗണനയും പ്രകാശവും കൊടുക്കും. അവരെ കുറ്റം പറയുകയോ അവരോട് വിദ്വേഷം വെക്കുകയോ അവരെ തള്ളിപ്പറയുകയോ ചെയ്താൽ, ഏതൊക്കെ തറവാട്ടിൽ പറന്നവനാണെങ്കിലും, എത്ര വലിയ പണത്തിന്റെ പളവളപ്പുണ്ടെങ്കിലും, ഏതൊക്കെ സ്വദേശത്തും വിദേശത്തും സാമ്പത്തിക സാമ്രാജ്യങ്ങളുള്ള ആളാണെങ്കിലും, അവനെ അല്ലാഹു തുലച്ചു കളയും, അല്ലാഹു തൂഫാനാക്കി കളയും. മറന്നു പോകണ്ട. ഔലിയാക്കന്മാർ വല്ലാത്ത പവറുള്ളവരാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, തന്റെ പ്രിയപ്പെട്ട ഉമ്മ നാണയ തൊട്ടുകൾ ആ കുപ്പായത്തിന്റെ അടിയിൽ തുന്നി പിടിപ്പിച്ചുകൊണ്ട് പറന്നുവിടുമ്പോ, കല്ലം പറയരു തെന്നുമ്മ ചൊന്നാരെ, കള്ളന്റെ കയ്യില് പൊന്നു കൊടുത്തോവാറ്. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിക്കണം. മഹാനായ കൗസല്യാ തങ്ങളുടെ ചെറുപ്പകാലത്തിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ വിഷയത്തെ വാസ്തവീകരിക്കുന്ന ഒരു സംഭവത്തിന് സാക്ഷിയാവുകയാ. കൊള്ളക്കാര് വന്നില്ലയോ? കൊള്ളക്കാര് പിടികൂടിയില്ലയോ? ഏറ്റവും വലിയ പാതകങ്ങളുമായി ബന്ധപ്പെട്ട് കൊള്ളയും കൊലയും പിടിച്ചു പറയും നടത്തിയിരുന്ന ആ കറുത്തുപോയ ഹൃദയങ്ങള് എന്തുകൊണ്ടാ പടച്ചവനോടൊക്ക് മാറ്റം കൊടുത്തതെന്നറിയുവോ? ആ സത്യം പറഞ്ഞതിന്റെ പേരിൽ, ആ കുട്ടിയുടെ വിശ്വസ്തത കണ്ടതിന്റെ പേരിൽ, ആ കൗസല്യാദം തങ്ങളാകാൻ പോകുന്ന, അല്ലെങ്കിൽ അല്ലാഹു ആക്കി കഴിഞ്ഞ ആ മഹാനായ വലിയായ കുട്ടിയോട് ബഹുമാനം തോന്നിയപ്പോ, ആ കുട്ടിയോട് ഇഷ്ടം തോന്നിയപ്പോ, അല്ലാഹു ഹിദായത്ത് കൊടുത്തില്ലയോ? അല്ലാഹു പരിഗണിച്ചില്ലയോ? അല്ലാഹു വല്ലാത്ത സ്ഥാനം കൊടുത്തില്ലയോ? പറഞ്ഞത്, ഏത് വലിയ കാട്ടാള ഹൃദയമുള്ളവരാണെങ്കിലും അല്ലാഹുവിന്റെ ഔലിയാക്കന്മാരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ, അവരെ ആദരിച്ചു കഴിഞ്ഞാൽ, അവരെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, അല്ലാഹു അവർക്ക് ഹിദായത്തിന്റെ വെള്ളി വെളിച്ചം തുറന്നു കൊടുക്കും. പടച്ചവനെ, സ്വാലിഹീങ്ങളുടെ മദദും ബറക്കത്തും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സഹോദരങ്ങളെ, ഒരൊറ്റ സംഭവം പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാ. മഹാനായ ഔസല്ലാതങ്ങളുണ്ടല്ലോ, അവിടുന്ന് ബാഗ്ദാദിന്റെ തിരുനെറ്റിയിൽ വല്ലാത്ത വിശാലമായ പ്രൗഢമായ ആത്മീയമായ അനിർവചനീയമായ അവാജ്യമായ നിർവൃതിയോടെ ഓടിയിട്ടുള്ള ആ സദസ്സിനെ അലങ്കരിച്ചുകൊണ്ട് കടന്നു പോകുന്ന കാലഘട്ടം, അബൂബക്കറുൽ ഇമാദ് എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ, ആ പണ്ഡിതന് ഒരു സംശയമുണ്ടായി. എന്താണ് സംശയം? എന്താണ് സംശയം? നമ്മുടെ ഇഴത്തിക്കാതിൽ എന്തെങ്കിലും തകരാറുണ്ടോ? നമ്മുടെ വിശ്വാസത്തിൽ എന്തെങ്കിലും തകരാറുണ്ടോ? വലിയ ഒരു പണ്ഡിതന് സംശയമുണ്ടായി. ആ പണ്ഡിതൻ ആ കാലഘട്ടത്തിലുള്ള മറ്റു പല പണ്ഡിതന്മാരോടും തന്റെ സംശയ നിവാരണത്തിന് വേണ്ടി സമീപിച്ചു. പല പണ്ഡിതന്മാരും പലതും പറഞ്ഞുകൊടുത്തു. സംശയം പൂർണ്ണമായി മാറുന്നില്ല. അവസാനമൊരു പണ്ഡിതൻ പറയുകയാണ്, നിങ്ങളുടെ സംശയത്തിന്റെ നിവാരണം കിട്ടണമോ, നിങ്ങൾ കടന്നു പോകണം ബാഗ്ദാദിന്റെ തിരുനെറ്റിയിൽ. മഹാനായ കൗസല്യാദങ്ങൾ അവിടുന്ന് വാദ പറയുന്ന സദസ്സുണ്ട്. ആ സദസ്സിൽ നിങ്ങൾ കടന്നു പോയാൽ, ആ സദസ്സിൽ നിങ്ങൾ കടന്നു പോയാൽ, നിങ്ങളുടെ കൽബിലുള്ള സംശയം കണ്ടുകൊണ്ട് നിങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്ക് മറുപടി പറഞ്ഞു തരുന്ന വലിയ ഒരു കൗസല്യാദങ്ങള് ബാഗ്ദാദിൽ വാദ പറയുന്നുണ്ട്. കടന്നു പോയിക്കോ, അവിടെ നിങ്ങൾക്ക് നിവാരണമുണ്ടെന്ന് പറയുമ്പോ ബാഗ്ദാദിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ അബൂബക്കറുൽ ഇമാദ് എന്ന് പറയുന്ന പണ്ഡിതൻ പോവുകയാ.
ആ സദസ്സിലേക്ക് കടന്നു പോകുമ്പോ ഓസില്ലാഹിലം തങ്ങളുടെ സദസ്സ് സഹോദരങ്ങളെ, എന്താണ് സദസ്സ്? അവിടുത്തെ സദസ്സ് അവിടുന്ന് പരലോകത്തെ കുറിച്ച് പറയുമ്പോ പല ആളുകളും ബോധം കെട്ട് വീഴുകയാ, പലരുടെയും റൂഹ് തന്നെ പോവുകയാ. പലരും ആ സദസ്സിൽ കിടന്ന് പിടന്ന് മരിച്ച ചരിത്രങ്ങളുണ്ട്, പലരുടെയും ബോധങ്ങൾ കെട്ടുപോയി വീണ് പടയുന്ന ചരിത്രങ്ങളുണ്ട്. പലരും തന്റെ തലയിലേക്ക് പിടിമണ്ണ് വാരിയിട്ട് കൊണ്ട് അലമുറയിട്ട് ആർത്തട്ട കസിച്ചു കൊണ്ട് തന്റെ പരലോക ജീവിതത്തിന്റെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളുടെ പാപങ്ങളെ ഓർത്തുകൊണ്ട് പൊട്ടിക്കരയുന്ന ആത്മീയമായ ആത്മാവ് ആത്മാവിനോട് സംസാരിക്കുന്ന സദസ്സല്ലയോ? കൽബ് കൽബിനോട് കൂടിച്ചേരുന്ന സദസ്സല്ലയോ? വാക്കുകൾ അതിനെ വിശദീകരിക്കാൻ ഒരിക്കലും പാകമാകാത്ത സദസ്സല്ലയോ? സഹോദരങ്ങളെ, ആ സദസ്സിലേക്ക് കടന്നു പോവുകയാ അബൂബക്കർ ഇമാദെന്ന് പറയുന്ന പണ്ഡിതന് കടന്നു പോവുകയാ, ആ സദസ്സിന്റെ സൈഡിൽ വന്നു നിൽക്കുകയാ. മഹാനായ കൗസല്ലാലം തങ്ങൾ വാത് പറന്നു കൊടുത്തുകൊണ്ടിരിക്കുമ്പോ അതാ വാതിന്റെ ഇടക്ക് പറയുകയാണ്ട സംശയിക്കണ്ട, നമ്മുടെ വിശ്വാസത്തിനൊരു കുഴപ്പവുമില്ല. നമ്മുടെ വിശ്വാസം സ്വഹാബത്തിന്റെ വിശ്വാസമാ, നമ്മുടെ വിശ്വാസം മുൻഗാമികളുടെ വിശ്വാസമാ, അതിൽ ആരും സംശയിക്കേണ്ടതില്ല. ഈ സംശയവുമായി കടന്നു വന്ന് സദസ്സിന്റെ ഓരത്ത് നിൽക്കുന്ന ഈ അബൂബക്കർ ഇമാദെന്ന് പറയുന്ന പണ്ഡിതൻ ഞെട്ടിത്തെറിച്ചു പോയി. പടച്ചവനെ, എന്റെ കൽബിലുള്ള സംശയത്തിന്റെ നിവാരണമാണല്ലോ. പക്ഷേ പിന്നെയും ഒരു ചെറിയ സംശയം വരികയാ. സംശയം എന്താ സംശയം എന്നറിയുവോ? അത് എന്റെ കൽബിലുള്ള സംശയം കണ്ടുകൊണ്ട് പറഞ്ഞതായിരിക്കുമോ? എന്റെ കൽബിലുള്ള സംശയം കണ്ടുകൊണ്ടാണോ ഇത് പറഞ്ഞത്, അതോ വയലിന്റെ ഇടക്ക് വന്നുപോയതാണോ? മറ്റൊരു വിഷയം പറഞ്ഞപ്പോ വന്നുപോയ ഒരു പരാമർശമാണോ? എന്റെ കൽബിലുള്ള വിഷയം സംശയം കണ്ടുകൊണ്ട് അതിന്റെ നിവാരണം പറഞ്ഞതാണോ? പിന്നെയും സംശയം വന്നപ്പോ മഹാനായ കൗസല്ലാലം തങ്ങൾ ആ സംശയിച്ചു നിൽക്കുന്ന പണ്ഡിതന്റെ മുഖത്ത് നോക്കിയിട്ട് പിന്നീട് പറയുകയാണ്ട സംശയിക്കണ്ട, നമ്മുടെ വിശ്വാസത്തിനൊരു കുഴപ്പവുമില്ല. നമ്മുടെ വിശ്വാസം മുൻഗാമികളുടെ വിശ്വാസമാ, നമ്മുടെ വിശ്വാസം സ്വഹാബത്തിന്റെ വിശ്വാസമാണെന്ന് പറയുമ്പോ ആദ്യം ഞെട്ടിയതിനേക്കാളും കൂടുതൽ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. കാരണം ഇത്തവണ തന്റെ മുഖത്ത് നോക്കിയിട്ടാ പറയുന്നത്. പിന്നെയും സംശയം, അത് വാത് പറയുന്നതിന്റെ ഇടക്ക് വാത് പറയുന്ന ആളിങ്ങനെ പല ആളുകളുടെയും മുഖത്തിങ്ങനെ മാറി മാറി നോക്കലുണ്ട്. മുഖത്ത് മാറി മാറി നോക്കലുണ്ട്. ആ കൂട്ടത്തിൽ എന്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങ് പറഞ്ഞതായിരിക്കുമോ, അതോ എന്റെ മനസ്സിലുള്ള സംശയത്തിന് നിവാരണമായിട്ടാണോ ഓസുല്ലാലം തങ്ങൾ പറഞ്ഞത് എന്ന് പിന്നെയും സംശയിക്കുമ്പോ മൂന്നാം തവണ മഹാനായ ഓസുല്ലാലം തങ്ങൾ ആ മനുഷ്യനെ അങ്ങ് മാറ്റി നിർത്തുകയാ. ആ മനുഷ്യനെ മാറ്റി നിർത്തിക്കൊണ്ട് പറയുകയാ, കുറേ നേരമായി നിനക്ക് വേണ്ടി ഞാൻ വാത് പറയുന്നു അല്ലയോ? മൂന്നാം തവണയും സംശയിച്ചപ്പോ ഓസുല്ലാലം തങ്ങൾ നേരെ നോക്കി മാറ്റി നിർത്തിയിട്ട്
ആ മനുഷ്യനോട് പറയുകയാണ്, അല്ലയോ അബൂബക്കർ എന്ന് പറയുന്ന മനുഷ്യ, സംശയിക്കണ്ട സംശയിക്കണ്ട, ഇഇത്തിഖാദു സലഫി വസ്സഹാബ, നമ്മുടെ വിശ്വാസത്തിനൊരു കുഴപ്പവുമില്ല ഭംഗവുമില്ല, നമ്മുടെ വിശ്വാസം മുൻഗാമികളുടെ വിശ്വാസമാ, നമ്മുടെ ഇഇത്തിഖാദ് സ്വഹാബത്തിന്റെ ഇഇത്തിഖാദ. സഹോദരങ്ങളെ സഹോദരങ്ങളെ, അത് പറഞ്ഞുകൊണ്ട് അബൂബക്കർ എന്ന് പറയുന്ന പണ്ഡിതനോട് ഖൗസുല്ലാലം നിങ്ങൾ പറയുകയാ, മോനെ കുറച്ച് നാളായില്ലയോ നിന്റെ പ്രിയപ്പെട്ട ഉപ്പ വീട് വിട്ട് പുറത്ത് പണിക്ക് പോയിട്ട്, ഇപ്പോൾ ജാ അബൂക്ക, നിന്റെ വാപ്പ വന്നിട്ടുണ്ട്, നിന്നെ അന്നെ ുന്നുണ്ട്, ഇദ്ഹബ് ഇലാ ബൈതിക, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് കറങ്ങണ്ട, വേഗം വീട്ടിലേക്ക് പോയിക്കോ. സുബ്ഹാനല്ലാഹ്, സമ്പൂർണമായ സംശയ നിവാരണത്തോടെ മഹാനായ ഖൗസല്ലാനം തങ്ങളുടെ വാക്കിന്റെ നിർവൃതിയോടെ കടന്നു പോകുമ്പോ, വീട്ടിലേക്ക് കടന്നു പോകുമ്പോ, കുറെ നാളായി തന്റെ ഉപ്പ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ട്, അതാ ഉപ്പ വരുകയാ, ഉപ്പ വന്നുകൊണ്ട് തന്നെ അന്വേഷിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാ കടന്നു ചെല്ലുന്നത്, കുപ്പിയാക തുള്ള വസുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങടെ കൽബഗമെന്നോവാർ. അതാണ് അല്ലാഹുവിന്റെ മഹത്തുക്കൾ, അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ, അല്ലാഹുവിന്റെ മഹാരഥന്മാരായ ആളുകൾ. സഹോദരങ്ങളെ, ആ ഒരു മാർഗത്തെ അവലംബിക്കലല്ലാതെ നമുക്ക് രക്ഷയില്ല. അല്ലാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാരോടുള്ള സ്നേഹം, ആ സ്നേഹമാണ് നമുക്ക് പരലോകത്തിൽ രക്ഷപ്പെടാൻ ഉതകുന്നത്. കാരണം അല്ലാഹുവിന്റെ ഇഷ്ടപ്പെട്ട, അല്ലാഹുവിന്റെ ഇഷ്ടദാസന്മാർ ഒരു ദിവസം 17 തവണ പരിശുദ്ധമായ ഖുർആനിൽ നിർബന്ധമായി നിസ്കാരത്തിൽ നിങ്ങൾ ആ സ്വാലിഹീങ്ങളായ മഹത്തുക്കളുടെ പാതയിലേക്ക് നിങ്ങളെയും ചേർത്ത് തരണമെന്ന് പ്രാർത്ഥിക്കാൻ പടച്ചവൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആ ഔലിയാക്കന്മാരുടെയും മഹത്തുക്കളുടെയും സ്വാലിഹീങ്ങളുടെയും അമ്പിയാക്കന്മാരുടെയും സുഹദാക്കളുടെയും പാതയിലേക്ക് അല്ലാഹുവേ ഞങ്ങളെയും ചേർത്ത് തരണമെന്ന് ഒരു മനുഷ്യന്റെ അവ്വലുമായ ഹാസബു ബിഹിൽ അബ്ദ യൗമൽ ഖിയാമത്തി സ്വലാത്തുഹു മുഹമ്മദ് മുസ്തഫ. പരലോകത്തിൽ അല്ലാഹു ചോദ്യം ചെയ്യപ്പെടുന്ന അഅമാലുകളിൽ ഒന്നാമത്തെ പട്ടികയാണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ ഒരു ദിവസം 17 തവണ ഈ മഹത്തുക്കളെ സ്മരിക്കാൻ നിസ്കാരത്തിൽ തന്നെ അല്ലാഹു സ്മരിക്കണമെന്ന് ഓർഡറിടുമ്പോ, അവരോടുള്ള വെറുപ്പ് വന്നുപോയാൽ, അവരോടുള്ള വിദ്വേഷം വന്നുപോയാൽ, അവരോട് അവജ്ഞ വന്നുപോയാൽ പിന്നെ പരലോകത്തിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല, മറന്നു പോകണ്ട. അതുകൊണ്ട് സഹോദരങ്ങളെ, ചുരുക്കുകയാ, പഴയ കാലമല്ല, പഴയ കാലമല്ല, മുമ്പുള്ള കാലത്തിൽ പാപങ്ങളുടെ പരിസരം കുറവായിരുന്നെങ്കിൽ ഈ കാലത്ത് അവൻ കാണുന്നത് പാപമല്ലയോ, അവൻ കേൾക്കുന്നത് പാപമല്ലയോ, അവൻ ചിന്തിക്കുന്നത് പാപമല്ലയോ, പാപത്തിന്റെ മയമുള്ള പരിസരമല്ലയോ. അതുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങളെ പോലും മാറ്റിമറിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലമല്ലയോ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറയാതിരിക്കാൻ നിർവാഹമില്ല. പരിശുദ്ധ പ്രവാചകൻ അവിടുത്തെ മുമ്പല്ല കൊടുത്ത് പോറ്റിയെടുത്ത ദീനുണ്ടല്ലോ, സ്വഹാബികൾ അവരുടെ ജീവൻ കൊടുത്ത് പോറ്റിയെടുത്ത ദീനുണ്ടല്ലോ, മുൻഗാമികളായ ഇമാമുകൾ അവരുടെ ശരീരത്തിൽ ഒരുപാട് ചാട്ടവാർ അടികൾ കൊടുത്ത് ഏറ്റെടുത്ത് പ്രഹരമേറ്റ് പ്രയാസമേറ്റ് പ്രതികൂല സാഹചര്യങ്ങൾ ഏറ്റു ഒരുപാട് പ്രകമ്പനങ്ങൾ ഏറ്റുകൊണ്ട് ത്യാഗത്തിൽ സമ്പൂർണമായി ഊട്ടപ്പെട്ട ദീനില്ലയോ, ആ ദീനിന്റെ നിയമ സംഹിതകളെ ഏതെല്ലാമോ കാര്യലാഭത്തിന് വേണ്ടി കാറ്റിൽ പറത്തുമ്പോ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ നിയമങ്ങളെ ഭൗതികമായ സാഹചര്യത്തിന് വേണ്ടി മാറ്റിമറിക്കുമ്പോ, വളരെ സന്തോഷത്തോടെ അവരവരുടെ ഭവനങ്ങളിൽ ഒതുങ്ങിക്കൂടുകയും പരിശുദ്ധമായ ഖുർആൻ കൽപ്പിച്ചതുപോലെ സഹോദരിമാരെ, നിങ്ങളോട് പടച്ചവൻ നിങ്ങളുടെ ഭർത്താവിന് എന്തുകൊണ്ട് അന്നം കൊടുത്തില്ല, നിങ്ങളെ മക്കളെ എന്തുകൊണ്ട് ഓട്ടിച്ചില്ല, അതിനുള്ള പണികൾ നിങ്ങൾ പുറത്തു പോയി എന്തുകൊണ്ട് ജോലി ചെയ്തില്ല എന്ന് പടച്ചവൻ ഒരു സഹോദരിമാരോടും അല്ലാഹു ചോദിക്കൂല. കാരണം അത്ര സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിട്ടുള്ളത് അവരെ പ്രയാസപ്പെടുത്തുന്ന ദീനല്ല. ആരൊക്കെ ലിംഗ സമത്വത്തിന്റെ പേര് പ്രിയപ്പെട്ട സഹോദരിമാരെ പുറത്തേക്ക് വലിച്ചിറക്കാൻ ശ്രമിച്ചാലും, എന്റെ പ്രിയപ്പെട്ട സഹോദരൻ
ഞങ്ങള് ഈ പരിശുദ്ധമായ അഹ്ലുൽ സുന്നത്തി വൽ ജമാഅത്തിന്റെ കാഹളം മുഴക്കുന്ന ഈ സദസ്സിൽ ഞാൻ ഉറച്ചു പറയാൻ ആഗ്രഹിക്കുകയാ, ആഗോളതലത്തിൽ അഹ്ലുൽ സുന്നയുടെ ശബ്ദമുണ്ടല്ലോ. മഹാനായ ഖമറുൽ ഉലമ പടച്ചവനെ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായസ് കൊടുക്കണേ അല്ലാ. ഏതൊക്കെ പ്രതിസന്ധി പർവ്വങ്ങളുമായി ആരൊക്കെ ഏതൊക്കെ പ്രതികൂലതകൾ സൃഷ്ടിച്ചാലും അല്ലാന്റെ ദുനിയാവിൽ ഒരു ഇൻസിനെയും പേടിക്കാതെ ഖാലിഖായ അല്ലാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് അല്ലാന്റെ ദീനിന്റെ നിയമത്തിന്റെ വിധിവിലക്കുകളെ ഉറച്ചുറച്ചു പറയാ, കരുത്തുറ്റ നാവുനീ കൊടുക്കണേ അല്ലാ. അതുകൊണ്ട് മഹാനായ ഖമറുൽ ഉലമയ്ക്കല്ലാതെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെണ്ണിനെ പുറത്തിറക്കാൻ കടന്നു വന്ന ആളുകൾ, പെണ്ണിനെ പുറത്തിറക്കാൻ കടന്നു വന്ന ആളുകൾ, അവർക്ക് ചുട്ട മറുപടി കൊടുക്കാൻ അല്ലാഹുവിന്റെ ദീനിന്റെ നിയമം ഉറച്ചു പറയാൻ കരുത്ത് കാട്ടിയ ഖമറുൽ ഉലമയല്ലാതെ മറ്റൊരു പണ്ഡിതനുണ്ടോ? അല്ലാഹുവേ, മുഴുവൻ മഹാന്മാരായ സദാത്തികളും പണ്ഡിതന്മാർക്കും നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായസ് കൊടുക്കണേ അല്ലാ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരൊറ്റ വാക്ക് പറഞ്ഞുകൊണ്ട് ും ചുരുക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ പറഞ്ഞതും കേട്ടതും ഒക്കെ സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹുവിന്റെ പൊരുത്തത്തിലാക്കി തീരുമാറാകട്ടെ. മനുഷ്യൻ ആ മനുഷ്യന്റെ ആക്കിബത്ത് മോശമായി പോകുന്ന കാര്യം മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മുഴുവൻ പണ്ഡിതന്മാരും ആഖിബത്ത് മോശമായി പോകുന്ന അവസാന സമയം ലാ ഇലാഹ ഇല്ലല്ല പറയാൻ പ്രയാസപ്പെടുന്ന വിഭാഗത്തിനെ കുറിച്ച് പറയുന്നതിന്റെ വിശേഷം പറയുമ്പോ ആദ്യമായിട്ട് പറഞ്ഞത് അൽ ബിദ്അത്തു, പുത്തൻവാദമാണ്. പ്രത്യക്ഷത്തിലായിരുന്നാലും പരോക്ഷത്തിലായിരുന്നാലും അവരൊക്കെ പറയുന്നത് കുറച്ചും ശരിയല്ല എന്ന് ലാഘവത്തോടെ പറയുന്ന ആളുകളും അല്ലാഹുവിന്റെ ദീനിനെയാണ് കാറ്റിൽ പറത്തുന്നത്. പരിശുദ്ധമായ സ്വാലിഹീങ്ങളെയാണ്, അവരുടെ പരിശുദ്ധമായ പാന്താവിനെയാണ് പുറങ്കാലുകൊണ്ട് ചവിട്ടി മറിക്കുന്നത് എന്ന് ചിന്തിച്ചു വേണം ആ ബിദ്അത്തുകാരുമായിട്ടുള്ള അനുകൂല നിലപാടുകൾ. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഹബീബായ പ്രവാചകൻ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത്, ആ മഹബ്ബത്ത് കൊണ്ടാണ് നമുക്ക് ജീവിക്കാനുള്ളത്, ആ മഹബ്ബത്തിൽ തന്നെയാണ് മരിക്കാനുള്ളത്. ആ മഹബ്ബത്തിന്റെ ഭാഗമാണ് പ്രവാചകനെ മനസ്സിൽ കുടിയിരുത്തുക എന്നുള്ളത്. ആ പ്രവാചകനോട് ചെറിയ വെറുപ്പുണ്ടാകുന്ന ഒരു പ്രമേയമുണ്ടായി പോയാൽ മദഹ് പറയരുത് എന്ന് പറയുന്ന ആളുകളോട് ഇട്ടം വന്നു പോയാൽ വല്ലാത്ത ദുരന്തമാ സഹോദരങ്ങളെ. അറിയുമോ, ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ നിന്ന് ഒരു മനുഷ്യൻ അങ്ങ് എഴുന്നേറ്റ് പോയി, പ്രവാചകനോട് എതിർത്തുകൊണ്ട് പ്രവാചകനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യൻ, അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലുണ്ടായിരുന്ന ഒരു മനുഷ്യൻ അങ്ങ് എഴുന്നേറ്റ് പോയി, അല്ലാഹുവിന്റെ റസൂലിനോട് വെറുപ്പ് വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി. ആ മനുഷ്യനെ കുറിച്ച് പറയപ്പെടുകയാണ് ഹദീസിൽ കാണാ, ഫതഹവദ, ആ മനുഷ്യൻ യഹൂദിയായി പോയി. റസൂലിന്റെ മുമ്പിൽ പ്രവാചകനോട് ചെറിയ ഒരു വെറുപ്പ് വെച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയ ആള് ഫതഹവദ, ആ മനുഷ്യൻ യഹൂദിയായി പോയി. യഹൂദിയായി പോയി എന്ന് മാത്രമല്ല, യഹൂദർ താമസിക്കുന്ന ആ കൂട്ടത്തിൽ ചെന്ന് താമസിക്കുകയും അവസാനം അയാൾ ചത്തുപോവുകയും അദ്ദേഹത്തിന് വേണ്ടി ആ ബാക്കിയുള്ള യഹൂദന്മാർ വന്നൊരു കബറുണ്ടാക്കിയിട്ട് അതിൽ കുടിച്ചു മൂടുകയും ചെയ്തു. അടുത്ത ദിവസം പ്രഭാതമായപ്പോൾ പ്രവാചക പുങ്കവരുടെ പരിമളമൂറുന്ന സ്വർഗീയ സമാനമായ പരിസരമുണ്ടല്ലോ, ആ പരിസരത്തിൽ നിന്നും രാജിവെച്ചു പോയ ഒരാൾ, അയാളുടെ അവസ്ഥ എന്താണ്? സുബ്ഹാനല്ലാഹ്. അടുത്ത ദിവസം പ്രഭാതമായപ്പോൾ അതാ മണ്ണിന്റെ പുറത്താ മനുഷ്യനെ വലിച്ചെറിഞ്ഞതുപോലെ, ഭൂമി വലിച്ചെറിഞ്ഞതുപോലെ കിടക്കുകയാ, അല്ലാഹുവിന്റെ റസൂലിനെ വെറുപ്പിച്ചവന് പച്ച മണ്ണിന് പോലും സ്വീകരിക്കാൻ മനസ്സില്ല, ഭൂമിക്ക് പോലും ആവശ്യമില്ല, ദൂരേക്ക് വലിച്ചെറിഞ്ഞതുപോലെ കിടക്കുകയാ. രണ്ടാമതും ആ മനുഷ്യന് വേണ്ടിയിട്ടൊരു കബറുണ്ടാക്കി യഹൂദികൾ, എന്നിട്ട് അതിൽ കുടിച്ചിട്ടു രണ്ടാം ദിവസവും പുറത്തു തന്നെയാ, മൂന്നാം തവണയും കുടിച്ചിട്ടു, മൂന്നാം തവണയും അടുത്ത പ്രഭാതത്തിൽ നോക്കുമ്പോ പുറത്ത് കിടക്കുകയാ. അവസാനം നിവർത്തിയില്ല,
ചെയ്യാതെ ആ മനുഷ്യനെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അതാ അറേബ്യൻ നാട്ടിലുള്ള കള്ളിമുൾ ചെടികൾക്കിടയിലേക്ക് അങ്ങ് വലിച്ചെറിഞ്ഞ് കളഞ്ഞു, നിവൃത്തിയില്ലാതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു. അവിടെ കടന്ന് ജീർണിച്ച് ജീർണിച്ച് ഇല്ലാതായി തീർന്നു. അല്ലാഹുവിന്റെ ഹബീബായ പ്രവാചകനോട് ചെറിയവര് വെറുപ്പ് വന്നതിന്റെ പേരിൽ പടച്ച തമ്പുരാൻ കൊടുക്കുന്ന ദുനിയാവിലുള്ള കഠിന കഠോരമായ ശിക്ഷയാണെങ്കിൽ ഉമ്മത്തുകളെ പ്രവാചകന്റെ മൗലിദ് പാടില്ല എന്ന് പറയുന്നവർ, പ്രവാചകന്റെ മദഹ് പാടില്ല എന്ന് പറയുന്നവർ, പ്രവാചകന്റെ സ്വലാത്തിന് ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന് പറയുന്നവർ, അവർക്കുള്ള കഠിന കഠോരമായ ശിക്ഷ എത്രയായിരിക്കും? അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ സന്താന പരമ്പരകളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ നാട്ടുകാരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ വീട്ടുകാരെ കാക്കണേ അല്ലാ. ചരിത്രത്തിൽ ആ മദീനയുടെ പരിസരത്ത് 200 കവികളായിരുന്നു, 200 മാദഹീങ്ങളായിരുന്നു, 200 പ്രവാചകനെ പ്രകീർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള സഹാബിമാരായിരുന്നു പ്രത്യേകിച്ചുണ്ടായിരുന്നത്. രണ്ടുമല്ല 200 ആളുകൾ. അവരെന്താ ചെയ്യുന്നതെന്നറിയുമോ? ഹബീബായ പ്രവാചകന്റെ കാവ്യത്തെ ലജങ്ങളെ കോർത്തിണക്കി പ്രവാചകനെ പ്രകീർത്തിക്കുകയാ. അല്ലാന്റെ ഹബീബായ പ്രവാചകനെ കുറിച്ച് മധു പറയാൻ ആ പരിശുദ്ധമായ മദീനത്തെ പള്ളിയിൽ ഒരു മിമ്പർ തന്നെ ഒരുക്കിക്കൊടുത്തിരുന്നു സഹോദരങ്ങളെ. അതുകൊണ്ട് വലിയ മുബാറക്കായ സദസ, വലിയ മുബാറക്കായ മജ്ലിസ, വലിയ ബറക്കത്തുള്ള മജ്ലിസ, മൗലിദിന്റെ മജ്ലിസുകൾ മറന്നു പോകണ്ട, സ്വാലിഹീങ്ങളെ സ്മരിക്കുന്ന മജ്ലിസുകൾ മറന്നു പോകണ്ട. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരങ്ങളെ, എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിജയിപ്പിക്കണം. അർഹമുർ റഹീമായ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദ. കുറച്ച് മൗലായ സല്ലി വസല്ലിം فمبلغ العلم فيه أنه بشر وأنه خير خلق الله كلهم. مولاي صل وسلم സഹോദരങ്ങളെ, ഒരു ചെറിയ ദുആ ചെയ്തുകൊണ്ട് ഇൻഷാല്ലാ മറ്റുള്ള കാര്യങ്ങളിലേക്ക് വേദി ഒഴിഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാവരും ഈ മഹത്തായ കാര്യത്തോട് സഹകരിക്കണം. അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഒരൊറ്റയാളും ഈ സദസ്സിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല, ആരും എഴുന്നേൽക്കൂല. കാരണം ഈ സദസ്സിൽ നിങ്ങൾ കടന്നു വന്നത് വലിയ ബർക്കത്ത് സമ്പാദിക്കാനാണ്. ഇൽമിന്റെ മജ്ലിസാണ്, സ്വർഗീയമായ ആരാമമാണ്, ധാരാളം പണ്ഡിതന്മാരും സാധനത്തിൽ ുമൊക്കെ ഉള്ള സദസ്സാണ്. അല്ലാഹുവേ മഹത്തായ സംരംഭത്തെ നീ സമ്പൂർണമായും വിജയിപ്പിക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് വീണ്ടും നീ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അനുകൂല സാഹചര്യത്തിൽ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നീ നൽകണം അല്ലാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മഹത്തായ മജ്ലിസിലേക്ക് ധാരാളം, നിങ്ങൾക്കറിയാം സമ്മേളനവുമായി ബന്ധപ്പെട്ടും ഈ പരിപാടിയിലൊക്കെ ധാരാളം ചെലവും കാര്യങ്ങളുമുണ്ട്. ഞാൻ കൂടുതൽ പ്രയാസപ്പെടുത്തുകയല്ല, എനിക്ക് പോകാനുള്ള സമയവുമായി. അതുകൊണ്ട് ആരെങ്കിലും കുറച്ച് സഹോദരങ്ങൾ അല്ലാഹുവിനെ മുൻനിർത്തി മറ്റാരെയും കാണിക്കാനല്ല, അല്ലാഹുവിന്റെ ഖജനാവിൽ നിന്ന് തന്നതല്ലാത്ത ഒരു ചില്ലിക്കാശും ഒരൊറ്റാളിന്റെയും കയ്യിലില്ല. എത്ര കോടികളുണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു തലവേദനയ്ക്ക് പോലും അത് തികയുകയും ഇല്ല. അല്ലാഹുവേ ലക്ഷ്യങ്ങൾ വേണ്ടി വരുന്ന രോഗങ്ങളെ തൊട്ട് നീ കാക്കണം അല്ലാ. പടച്ചവനെ എല്ലാ ലക്ഷ്യങ്ങളും പൂർത്തിയാക്കണം അല്ലാ. പടച്ചവനെ സഹായിക്കുന്നവരെ നീ സഹായിക്കണം അല്ലാ. ബറക്കത്ത് നൽകണം അല്ലാ, റാഹത്ത് നൽകണം അല്ലാ, ഇസ്സത്ത് നൽകണം അല്ലാ. ഹഖി മുസ്തഫ മുഹമ്മദിൻ. ഇത്രയും ആളുകളുണ്ട്,
നല്ല ഇഖ്ലാസോടെ നിങ്ങളുടെ ആവശ്യം അത് നല്ലതുപോലെ മനസ്സിൽ നിയത്ത് ചെയ്ത് ഒരാള് ഇൻഷാല്ലാ ഇതിന്റെ ഉദ്ഘാടനത്തിന് ഇതിന്റെ ഉദ്ഘാടനമായി ഒരു സംഭാവന പറയാൻ ഒരാള് കൈപൊക്കി നിങ്ങൾക്കാകുന്ന ഒരു സംഭാവന ഇൻഷാല്ലാ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നീട് എത്തിച്ചു കൊടുക്കുകയും വേണം. അല്ലാഹു ബർക്കത്തിയുമാറാകട്ടെ. ഒരാള് ഇൻഷാല്ലാ ഇത്രയും ആളുകളുണ്ട്, അല്ലാഹു ബർക്കത്തിയുമാറാകട്ടെ. സദസ്സിൽ സഹായിക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമുണ്ട് എന്ന് പറഞ്ഞിട്ടായില്ല, അല്ലാഹു സെലക്ട് ചെയ്തവർക്ക് മാത്രമേ, അല്ലാഹു തൗഫീഖിൽ കൊടുത്തവർക്ക് മാത്രമേ സദസ്സിൽ സഹായിക്കാൻ സാധ്യമാകൂ. അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അല്ലാഹുവെ, സഹായിക്കുന്നവരെ നീ പ്രത്യേകം പരിഗണിക്കണം. റഹ്മാനെ, നീ സഹായിക്കണം. അല്ലാ ബിഹഖി മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ ഒരൊറ്റ ആള് ഇൻഷാല്ലാ ഒന്ന് കൈപോക്കി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, മുഹമ്മദ് അലി എന്ന് പറയുന്ന ഒരു സഹോദരൻ അൽഹംദുലില്ലാ 1000 രൂപ ഇതിലേക്ക് ഉദ്ഘാടനമായി തന്നിട്ടുണ്ട്. ഒരായിരം പറയാൻ പറ്റുന്ന കുറച്ചാളുകൾ ഈ സദസ്സിലുണ്ടാവും. ഇപ്പോൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ കൊടുക്കണം, അല്ലെങ്കിൽ ഇൻഷാല്ലാ പിന്നീട് എത്തിച്ചു കൊടുക്കണം. അല്ലാഹു ബർക്കത്തി മാറാകട്ടെ. ഒരു ചെറിയ 1000 രൂപ, ഒരു കുറവും അല്ലാഹു വരുത്തുകയും. അബൂബക്കർ എന്ന് പറയുന്ന സഹോദരൻ രണ്ടാമതായി പറഞ്ഞിട്ടുണ്ട്, അല്ലാഹു ബർക്കത്തി മാറാകട്ടെ. ഒരാള് മൂന്നാമത്, അൽഹംദുലില്ലാ പ്രവർത്തകർ ഇതുകൊണ്ട് പറയുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ല, നിങ്ങൾ വെറുതെ ഈ മറ്റേ ചട്ട ഇട്ടോണ്ട് നിന്നാ പറ്റൂല, നിങ്ങൾ പെട്ടെന്ന് പറയും പോണം. ആ പറയുന്നത് ആ സഹോദരിമാരെ ഭാഗത്തെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ റഹീം കടമ്പാർ, അല്ലാഹു ബർക്കത്തി മാറാകട്ടെ. അൽഹംദുലില്ലാ മൂന്നാമതൊരു സഹോദരൻ പറഞ്ഞിട്ടുണ്ട്. ആരാണ് നാലാമതൊരാളവിടെ പറഞ്ഞു? നാലാമതൊരു സഹോദരൻ പറഞ്ഞു ആരാണ്? ആസിഫ് നാലാമത്തെ ആള്. ആരാണ് അഞ്ചു തയ്ക്കുന്ന ഭാഗ്യവാൻ? സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹാ റസൂലില്ലാ. സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. തവസ്സലിനാ ബിബിസ്മില്ലാ വബിൽഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദില്ലാ വഅഹ്ലിൽ ബദീരിയാ അല്ലാ സ്വലാത്തുല്ലാ. على ياسين حبيب الله ارحم الراحم يا الله ഇഖ്ലാസോടെ ഉറച്ച് ആമീൻ പറയണം. നല്ല മുബാറക്കായ ഒരു മജ്‌ലിസാണ്, സാഹചര്യമാണ്, സന്ദർഭമാണ്. പടച്ചവനെ കരുണക്കടലായ ജഗന്നിയം ദാവായ ഗഫൂർ റഹീമായ അല്ലാ, ഈ സദസ്സിൽ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. എല്ലാവരും ഉറച്ച് നീ സഹായിക്കണേ അല്ലാ. നീ കബൂലാക്കണേ അല്ലോ. അവരുടെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലോ. അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലോ. അവരുടെ കുടുംബങ്ങളിൽ ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ലോ. പടച്ചവനെ മക്കളില്ലാത്ത ആരെങ്കിലും ആ കുടുംബങ്ങളിൽ ഉണ്ടെങ്കിൽ ഹൈറായ മക്കളെ കൊടുക്കണേ അല്ലോ. ഉള്ള മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലോ. കച്ചവടങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലോ. കുടുംബങ്ങളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലോ. പടച്ചവനെ പഠനം നടത്തുന്ന മക്കളുള്ള കുടുംബങ്ങളാണെങ്കിലല്ല രണ്ട് വിദ്യ